അട്ടപ്പാടിയിൽ ആദിവാസി യുവതിയെ കൊന്ന കേസിൽ ഭർത്താവിന് ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും. ഷോളയൂർ തേക്കുമുക്കി ഗ്രാമത്തിലെ വള്ളി കൊല്ലപ്പെട്ട കേസിലാണ് രണ്ടാം ഭർത്താവ് രംഗസ്വാമി കുറ്റക്കാരനെന്ന് മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. 2014 ഒക്ടോബർ 8 രാത്രി 7 മണിയോടെയാണ് 40-കാരിയായ വള്ളി ക്രൂരമായി മർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ടത്. മദ്യപിച്ചെത്തിയ രംഗസ്വാമി വടിയും ചുറ്റികയും ഉപയോഗിച്ച് കാലിലും വയറിലും നെഞ്ചിലും തലയിലും അടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ശരീരത്തിൽ 45 മുറിവുകൾ ഉണ്ടായിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തി. ഇരുവരും ആദ്യ വിവാഹബന്ധം ഒഴിവാക്കി ഒന്നിച്ച് താമസിക്കുകയായിരുന്നു. ആദ്യ വിവാഹത്തിൽ ഇരുവർക്കും കുട്ടികളുണ്ട്. വള്ളിയെ ആക്രമിക്കാൻ ഉപയോഗിച്ച ചുറ്റികയിൽ നിന്ന് ലഭിച്ച മുടി വള്ളിയുടേതാണെന്ന് ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞു. കൃത്യം നടത്തുന്ന സമയത്ത് രംഗസ്വാമി ധരിച്ചിരുന്ന വസ്ത്രത്തിലെ രക്തം വള്ളിയുടേതാണെന്നും പരിശോധനയിൽ വ്യക്തമായി. അന്നത്തെ അഗളി CI ആയിരുന്ന KM ദേവസിയാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ 29 സാക്ഷികളിൽ 20 പേരെ വിസ്തരിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് P. ജയൻ ഹാജരായി. ഈ കേസിലെ പ്രതിയെ ജീവപര്യന്തം തടവ് ശിക്ഷിക്കും, അതുപോലെ തന്നെ 1 ലക്ഷം രൂപ പിഴ അടയ്ക്കാനും കോടതി ഇന്ന് വിധി പറഞ്ഞിട്ടുണ്ട്. ഈ കേസിലെ മരണപ്പെട്ട സ്ത്രീയുടെ ഭർത്താവാണ് പ്രതി. ഈ കേസിലെ മരണപ്പെട്ട വള്ളിയെ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണ്. ചുറ്റിക കൊണ്ട് വടി കൊണ്ടും അടിച്ചാണ് അവരെ കൊലപ്പെടുത്തിയത്. ഈ കേസിൻ്റെ സാഹചര്യ തെളിവുകളും അതുപോലെ തന്നെ ഈ സയൻറ്റിഫിക് എവിഡൻസും കൃത്യമായി അന്വേഷണ ഉദ്യോഗസ്ഥന് തെളിവായി കൊണ്ടുവരാൻ സാധിച്ചു. പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതിൽ സന്തോഷമുണ്ടെന്നും സഹോദരിക്ക് നീതി ലഭിച്ചതായും വള്ളിയുടെ അനുജത്തി ലക്ഷ്മി പറഞ്ഞു. കോടതി വൈകിയാണെങ്കിലും ഇങ്ങനൊരു വിധി പ്രതിക്ക് കൊടുത്തതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച കുറേ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, പിന്നെ നമ്മുടെ പബ്ലിക് പ്രോസിക്യൂട്ടറുണ്ട്. അവരുടെയൊക്കെ എല്ലാവരുടെ സഹായം ഉള്ളത് കൊണ്ട് മാത്രം ഞങ്ങൾക്ക് നല്ലൊരു സഹകരണം ഉണ്ടായിരുന്നു. ഈ കേസ് തന്നെ വിജയിപ്പിച്ചത് അവരാണ്. അവർക്കാണ് ആദ്യം നന്ദി പറയേണ്ടത്. പിന്നെ കോടതി ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപിച്ചത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കൈരളി ന്യൂസ്, പാലക്കാട്.